309.88. മൂന്ന് രീതിയിൽ എക്സ്പാൻഡ് ചെയ്യാന്ന് പറഞ്ഞല്ലേ, ലെങ്ത് വൈസ് എക്സ്പാൻഡ് ചെയ്യാം, അതുപോലെ തന്നെ ഏരിയ വൈസ്, വോളിയം വൈസ്. അതെ, ഒരു മെറ്റീരിയൽ നമ്മൾ ഹീറ്റ് ചെയ്യുകയാണെങ്കിൽ ദാറ്റ് മെറ്റീരിയൽ വിൽ എക്സ്പാൻഡ്. ഇറ്റ് ക്യാൻ ബി ലെങ്ത് വൈസ് എക്സ്പാൻഷൻ, ഏരിയ വൈസ് ഓർ വോളിയം വൈസ്. ഇപ്പൊ ലെങ്ത് വൈസ് എക്സ്പാൻഷൻ ആണെങ്കിൽ വി കോൾ ലീനിയർ എക്സ്പാൻഷൻ, ലെങ്ത് വൈസ് എക്സ്പാൻഷൻ ആണെങ്കിൽ വി കോൾ ലീനിയർ എക്സ്പാൻഷൻ. സോ അതാണ് ഇന്നലെ പഠിച്ചത്, ലീനിയർ എക്സ്പാൻഷൻ. ലീനിയർ എക്സ്പാൻഷൻ ഇന്നലെ കോഎഫിഷ്യന്റ് ഓഫ് ലീനിയർ എക്സ്പാൻഷൻ പഠിച്ചതാണ്. കോഎഫിഷ്യന്റ് ഓഫ് ലീനിയർ എക്സ്പാൻഷൻ ആൽഫയുടെ ഡെഫിനിഷൻ.
So alpha is equal to delta L by L into delta T, allengil L2 is equal to L1 into 1 plus alpha T. നമുക്ക് പ്രോബ്ലം ചെയ്യാൻ ചെയ്യിക്കാം. പ്രോബ്ലം അനുസരിച്ച് നിങ്ങൾക്ക് ഏത് ഇക്വേഷൻ എന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. അപ്പൊ അതിന്റെ ഒരു ഡെഫിനേഷൻ എഴുതി, എന്താണ് ആൽഫ? ഫൈനൽ എക്സ്പ്രഷൻ മാത്രം എഴുതിയാലും മതി, ചോദിക്കും ഇതാണ് വേണ്ടത്. ദ കോഎഫിഷ്യന്റ് ഓഫ് ലീനിയർ എക്സ്പാൻഷൻ, ദ കോഎഫിഷ്യന്റ് ഓഫ് ലീനിയർ എക്സ്പാൻഷൻ, coefficient of linear expansion of the material of a solid, of the material of a solid, the coefficient of linear expansion of the material of a solid, of the material of a solid, is it increase in length, is its increase in length per unit length, per unit length for unit degree rise in temperature, അതായത് ഇവിടെ എല്ല് വൺ ആവും, ഡെൽറ്റ ടി വൺ ആവുമ്പോൾ ആൽഫ ഈസ് ഈക്വൽ ടു ദ ചേഞ്ച് ഇൻ ലെങ്ത്. കോഫിഷ്യന്റ് ഓഫ് ലീനിയർ എക്സ്പാൻഷൻ ഈസ് ദ ചേഞ്ച് ഇൻ, എന്താ പറഞ്ഞിരിക്കുന്നത്, മെറ്റീരിയൽ ഓഫ് എ സോളിഡ് ഈസ് ദി ഇൻക്രീസ് ഇൻ ലെങ്ത്, ഡെൽറ്റ എൽ, എൽ ടു മൈനസ് എൽ വൺ, ഇൻക്രീസ് ഇൻ ലെങ്ത് പെർ യൂണിറ്റ് ലെങ്ത് ഫോർ യൂണിറ്റ് ഡിഗ്രി റൈസ് ഇൻ ടെമ്പറേച്ചർ. ഓക്കെ, ഇത് യൂണിറ്റ് ആവും, ഇതും യൂണിറ്റ് ആവുമ്പോഴത്തേനും ആൽഫ ഈസ് ഈക്വൽ ടു എന്താണ് ഇൻക്രീസ് ഇൻ ലെങ്ത് ആണ്. അപ്പൊ ഈ ഒരു ഇക്വേഷനിൽ നിന്നാണ് ആ ഡെഫിനിഷൻ എഴുതിയത്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഏരിയ എക്സ്പാൻഷന്റെ ഇതേപോലെ സെയിം രീതിയിൽ ഏരിയ എക്സ്പാൻഷൻ, അതായത് ഇൻക്രീസ് ഇൻ ഏരിയ, ഇന്നലെ ഞാനത് ആൽഫ എ എന്നാണോ കൊടുത്തേക്കുന്നത്, കോഎഫിഷ്യന്റ് ഓഫ് ഏരിയ എക്സ്പാൻഷൻ. അപ്പൊ അതിനൊരു കാര്യം ചെയ്യുക, ബീറ്റ എന്ന് കൊടുത്താൽ മതി, ആൽഫ എ കൊടുക്കേണ്ട, അത് ഭയങ്കര കൺഫ്യൂഷൻ. ആൽഫ എല്ലാ ആൽഫ തന്നെ കൊടുക്കുമ്പോഴേ ബീറ്റ എന്ന് കൊടുത്താൽ, അപ്പോൾ വേറെ ടെക്സ്റ്റ് ബുക്ക് കൊടുക്കുക ബീറ്റ എന്ന് കൊടുക്കുന്നുണ്ട്, ടെക്സ്റ്റ് ബുക്കിൽ ആൽഫ എൽ എന്നൊക്കെ കൊടുക്കേണ്ട. ബീറ്റ ഈക്വൽ ടു നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും, ആൽഫ നമുക്ക് എങ്ങനെ എഴുതിയത്, ആൽഫ എങ്ങനെ എഴുതിയത്, ഡെൽറ്റ എൽ ബൈ എൽ ഇൻറ്റു ഡെൽറ്റ ടി ആണല്ലോ. അപ്പൊ ബീറ്റ എങ്ങനെ എഴുതുന്നത്, ബീറ്റ എങ്ങനെ എഴുതുന്നത്, ചേഞ്ച് ഇൻ ഏരിയ, അപ്പൊ ഡെൽറ്റ എ ബൈ എ ഇൻറ്റു ഡെൽറ്റ ടി, ബീറ്റ ഈക്വൽ ടു ഡെൽറ്റ എ ബൈ എ ഇൻറ്റു ഡെൽറ്റ ടി. അതായത് ഇക്വേഷൻ ഇങ്ങനെ എഴുതാം, ഇൻക്രീസ് ഇൻ ഏരിയ, ഇൻക്രീസ് ഇൻ ഏരിയ ഡിവൈഡഡ് ബൈ ഒറിജിനൽ ഏരിയ, ഒറിജിനൽ ഏരിയ ഇൻറ്റു റൈസിംഗ് ടെമ്പറേച്ചർ. ഇതിന്റെ യൂണിറ്റ് എന്ത് തന്നെയാ വരുന്നത്, എഴുതുന്നില്ല. അടുത്തത് ഗാമ കൊടുക്കാം, അതായത് വോളിയം എക്സ്പാൻഷൻ. വോളിയം എക്സ്പാൻഷന് കോഎഫിഷ്യന്റ് ഓഫ് വോളിയം എക്സ്പാൻഷൻ ഗിവൺ ബൈ ഗാമ, ഗാമ ഈസ് ഈക്വൽ ടു ഡെൽറ്റ വി ഡിവൈഡഡ് ബൈ വി, ഡെൽറ്റ വി ചേഞ്ച് ഇൻ വോളിയം അല്ലെങ്കിൽ ഇൻക്രീസ് ഇൻ വോളിയം ഡിവൈഡഡ് ബൈ ഒറിജിനൽ വോളിയം ഇൻറ്റു റൈസ് ഇൻ ടെമ്പറേച്ചർ, ഡെൽറ്റ വി ഡിവൈഡഡ് ബൈ ബി ഇൻറ്റു ഡെൽറ്റ ടി. ഇനി ഇതെല്ലാം പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ ഒരു റിലേഷൻ ഉണ്ട് ആൽഫ ബീറ്റ ഗാമ, ആ റിലേഷനിലേക്ക് വരാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ ഒരു ഹെഡിങ് എഴുതിക്കോ, റിലേഷൻ ബിറ്റ്വീൻ ആൽഫ ബീറ്റ ഗാമ, റിലേഷൻ ബിറ്റ്വീൻ ആൽഫ ബീറ്റ ഗാമ. ആൽഫ ഈക്വൽ ടു ബീറ്റ ബൈ ടു ഈക്വൽ ടു ഗാമ ബൈ ടു. ആൽഫ
alpha equal to beta by 2 equal to gamma by 2. Then variation of gamma with the temperature. കുറച്ച് ഭാഗം ഐസ്, അതായത് ആ മുകളിലത്തെ ഭാഗം ഐസായിട്ട് മാറുന്നുണ്ട്.
ഡ്യൂ ടു ദിസ് ഈ ഐസ് എന്ന് പറയുന്നത് ഒരു ബാഡ് കണ്ടക്ടറാണ് അതുകൊണ്ട് എന്ത് ചെയ്യില്ല ഈ പിന്നെ അടിഭാഗത്തുള്ള ഹീറ്റ് പുറത്തേക്ക് സറൗണ്ടിംഗും ആയിട്ട് എന്ത് ചെയ്യില്ല എക്സ്ചേഞ്ച് നടക്കില്ല കാരണം ഐസ് ഒരു ബാഡ് കണ്ടക്ടർ ആയതുകൊണ്ട് അപ്പൊ ഐസിന്റെ ഡെൻസിറ്റി കുറവായതുകൊണ്ട് ഐസ് ഫ്ലോട്ട് ചെയ്യുകയും ചെയ്യും അറ്റ് ദ സെയിം ടൈം ഇറ്റ് വിൽ നോട്ട് അലൌ എനി ഹീറ്റ് എക്സ്ചേഞ്ച് നടക്കത്തില്ല അപ്പോൾ താഴെയുള്ള ഭാഗത്ത് വാട്ടർ 4 ഡിഗ്രിയിൽ താഴെ ആ ഒരു നിശ്ചിത ടെമ്പറേച്ചറിൽ ഇങ്ങനെ ഉണ്ടാവും അവിടെ എന്തുണ്ടാവും അക്വാട്ടിക് ലൈഫ് നമുക്ക് പ്രിസർവ് ചെയ്യാനായിട്ട് പറ്റും അതുകൊണ്ട് വേറൊരു എക്സാമ്പിൾ ടെക്സ്റ്റിൽ പറയുന്ന ആപ്ലിക്കേഷനായിട്ട് പറയുന്നത് തണുപ്പുള്ള രാജ്യങ്ങളിൽ പൈപ്പൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ട് കാരണം എന്തായിരിക്കും ഡ്യൂ ടു അനോമലസ് ബിഹേവിയർ കാരണം 4 ഡിഗ്രിയിലേക്ക് തണുക്കുമ്പോഴത്തേനും ഇൻസ്റ്റെഡ് ഓഫ് കോൺട്രാക്ഷൻ വാട്ടർ എന്ത് ചെയ്യുന്ന പറഞ്ഞത് എക്സ്പാൻഡ് ചെയ്യുന്ന പറയുന്നത് അപ്പോൾ എക്സ്പാൻഡ് ചെയ്യുമ്പോഴത്തേനും എന്ത് പറ്റും വോളിയം ഇൻക്രീസ് ചെയ്യുമ്പോൾ പൈപ്പ് ബേസ്റ്റ് ചെയ്യാനുള്ള സാധ്യത അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്തുകൊണ്ടാണ് അനോമലസ് ബിഹേവിയർ പറയുന്നത് ഇത്രയും നാളും നമ്മൾ ഇത്രയും അറിയില്ലായിരുന്നു ഐസ് ഫ്ലോട്ട് ചെയ്യും ഐസ് ഇട്ട് വെള്ളം കുടിക്കും ഐസ്ക്രീം വാങ്ങി കഴിക്കുന്നതൊക്കെ തന്നെ അറിയുള്ളൂ എന്തുകൊണ്ടാണ് ഐസ് ഫ്ലോട്ട് ചെയ്യണത് ബിക്കോസ് ഓഫ് അനോമലസ് ബിഹേവിയർ പോട്ടെ എന്താണ് അനോമലസ് ബിഹേവിയർ എന്ന് പറഞ്ഞാൽ 4 ഡിഗ്രിയിൽ നിന്ന് 0 ഡിഗ്രിയിലേക്ക് വെള്ളത്തിനെ തണുപ്പിച്ച് കഴിഞ്ഞാൽ വെൻ വി കൂൾ വാട്ടർ ഫ്രം 0 to 0 ഡിഗ്രി ഇൻസ്റ്റെഡ് ഓഫ് കോൺട്രാക്ഷൻ ദ വാട്ടർ മോളിക്യൂൾ വിൽ എക്സ്പാൻഡ് ഇൻക്രീസിംഗ് ദ വോളിയം ആൻഡ് ഡിക്രീസിംഗ് ദ ഡെൻസിറ്റി ദാറ്റ് ഈസ് വൈ ഡ്യൂ ടു ലെസ് ഡെൻസിറ്റി ഐ വാട്ടർ വെൻ വാട്ടർ ഈസ് ഹീറ്റഡ് ഫ്രം Zero degree Celsius to 4 degree Celsius. It contracts up to 4 degree and then expands beyond 4 degree. And then expands beyond 4 degrees. This phenomenon is called anomalous expansion of water. വാട്ടറിന്റെ മാക്സിമം ഡെൻസിറ്റി ഏത് ടെമ്പറേച്ചറിലായിരിക്കും 4 ഡിഗ്രിയിലാണ് വാട്ടറിന്റെ മാക്സിമം ഡെൻസിറ്റി ഉള്ളത് അതായത് എത്രയാണ് വാട്ടറിന്റെ ഡെൻസിറ്റി 1000 kg/m³ എന്ന് പറയുന്ന ആ ഡെൻസിറ്റി ഉണ്ടല്ലോ അത് ഏത് ടെമ്പറേച്ചറിലാണ് 4 ഡിഗ്രിയിലാണ് 4 ഡിഗ്രിയിലും താഴെ ഡെൻസിറ്റി എന്ത് ചെയ്യാണ് കുറയാണ് ചെയ്യുന്നത് ഡെൻസിറ്റി ഏറ്റവും കൂടുതൽ മാക്സിമം വരുന്നത് 4 ഡിഗ്രിയിലാണ് അപ്പൊ ഗ്രാഫ് വരക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വരക്കാം ഇവിടെ ഡെൻസിറ്റി കൊടുക്കാം ഇവിടെ ടെമ്പറേച്ചർ കൊടുക്കാം ടെമ്പറേച്ചർ 4 ഡിഗ്രി ഗ്രാഫ് ഇങ്ങനെ വരും ഡെൻസിറ്റിയുടെ ആകുമ്പോൾ thermal expansion of gases.
ഓക്കേ ഗ്യാസിലെ കാര്യം നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം കമ്പയർഡ് ടു സോളിഡ് ആൻഡ് ലിക്വിഡ് എന്തൊക്കെയാണ് ഗ്യാസ് ഗ്യാസ് ആണെങ്കിൽ എങ്ങനെ എക്സ്പാൻഡ് ചെയ്യുന്നതാണ് നിങ്ങളുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് എങ്ങനെയാണ് ലിക്വിഡിൻ്റെ കാര്യം പറഞ്ഞു സോളിഡിൻ്റെ കാര്യം ഇതൊക്കെ അറിയാം കാരണം മെറ്റൽസ് ഒക്കെ എക്സ്പാൻഡ് ചെയ്യും കുറേ ആപ്ലിക്കേഷൻസ് ഒക്കെ നിങ്ങൾ ചെറിയ ക്ലാസ്സിലെ തൊട്ടേ പഠിക്കുന്നു ഗ്യാസ് ആകുമ്പോഴത്തേനും എങ്ങനെയാണ് വേരിയേഷൻ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം ഗ്യാസ് ആകുമ്പോൾ എക്സ്പാൻഷൻ എങ്ങനെയായിരിക്കും എന്തെങ്കിലൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ കൂടാനാണോ കുറയാനാണോ സാധ്യത ഒന്ന് പറയാനില്ലേ ഗ്യാസിൽ എങ്ങനെയാ മോളിക്യൂൾസ് അത് ഇങ്ങനെ പാക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് ക്ലോസ്ലി പാക്ഡ് ആണെന്നൊക്കെ പറയാൻ പഠിച്ചിട്ടില്ലേ ഫ്രീ ആണല്ലേ മോളിക്യൂൾസ് ഫ്രീ ആണ് അതുകൊണ്ട് എങ്ങനെ ഹീറ്റ് ചെയ്യാൻ കൊടുക്കുവാണെന്ന് സംഭവിക്കും മോളിക്യൂൾസ് ഒന്നും കൂടി എക്സ്പാൻഡ് ചെയ്യുകയല്ലേ ചെയ്യുള്ളേ അതായത് ലിക്വിഡിനെ വെച്ചും ഗ്യാസിന് സോറി സോളിഡിനെ വെച്ചും കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസിന് എക്സ്പാൻഷൻ കൂടുതലായിരിക്കില്ലേ കാരണം എന്താ മോളിക്യൂൾസ് ആ വൈഡ് എപ്പാർട്ട് എന്നൊക്കെ പറഞ്ഞ് ചെറിയ ക്ലാസ് തൊട്ട് പഠിക്കുന്നതല്ലേ എങ്ങനെയാ മോളിക്യൂൾസ് മറ്റേതാണെങ്കിൽ ഇങ്ങനെ ക്ലോസ്ലി പാക്ഡ് ഇൻറ്റർ മോളിക്യുലർ സ്പേസിങ് ഈസ് വെരി ലെസ് മോർ എന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നതാണ് ഒരു അഭിപ്രായവും ഇല്ല വെറുതെ ഇങ്ങനെ സോ വെൻ ഗ്യാസ് ഇസ് ഹീറ്റഡ് ബോത്ത് ഇറ്റ്സ് വോളിയം ആൻഡ് പ്രഷർ മേ ചേഞ്ച് പ്രഷറും കൂടും ഇല്ലേ ഇപ്പോൾ ഒരു ക്ലോസ്ഡ് കണ്ടെയ്നർ ആണെങ്കിലോ അതിനകത്ത് നമ്മൾ ഹീറ്റ് ചെയ്യുകയാണെങ്കിലോ അതിനുള്ളിലുള്ള പ്രഷർ കൂടുമെന്ന് നമുക്കറിയാം ഓക്കെ അറ്റ് ദ സെയിം ടൈം അതിൻ്റെ വോളിയം എന്ത് ചെയ്യുന്നുണ്ട് കൂടുന്നുണ്ട് ഇൻക്രീസ് ചെയ്യുന്നുണ്ട് ഓക്കെ സോ അത് ജസ്റ്റ് ഒന്ന് എനിക്ക് ആ ഒരു പോയിന്റ് വെൻ ഗ്യാസ് ഇസ് ഹീറ്റഡ് ബോത്ത് ഇറ്റ്സ് വോളിയം ആൻഡ് പ്രഷർ മേ ചേഞ്ച് നമുക്ക് ആദ്യം എക്സ്പാൻഷൻ ഓഫ് ഗ്യാസ് അറ്റ് കോൺസ്റ്റന്റ് പ്രഷർ നോക്കാം കോൺസ്റ്റന്റ് പ്രഷർ പ്രഷർ കോൺസ്റ്റന്റ് ആയിട്ട് വെച്ചിട്ട് ഗ്യാസിനെ എക്സ്പാൻഡ് ചെയ്യും എക്സ്പാൻഷൻ ഓഫ് ഗ്യാസ് അറ്റ് കോൺസ്റ്റന്റ് പ്രഷർ എക്സ്പാൻഷൻ ഓഫ് ഗ്യാസ് അറ്റ് കോൺസ്റ്റന്റ് പ്രഷർ When a certain mass of gas is heated, its volume increases. Its volume increases. The increase in volume is proportional to its. Volume at zero degree Celsius. And rising temperature. So we can write alpha is equal to delta V. divided by V0 into delta T. നമ്മളൊരു സർട്ടൻ മാസ് ഓഫ് ഗ്യാസ് എടുത്തിട്ട് ഹീറ്റ് ചെയ്യാണ് അറ്റ് കോൺസ്റ്റന്റ് പ്രഷർ അതിന്റെ പ്രഷർ കോൺസ്റ്റന്റ് ആക്കി വെച്ചിട്ട് ഹീറ്റ് ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു വോളിയം ഇൻക്രീസ് ചെയ്തു അപ്പൊ ആ വോളിയം ഇൻക്രീസ് ചെയ്യുന്നത് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ദ ചേഞ്ച് ഇൻ വോളിയം അല്ലെങ്കിൽ ഇൻക്രീസ് ഇൻ വോളിയം ആൻഡ് റൈസ് ഇൻ ടെമ്പറേച്ചർ അതുകൊണ്ടാണ് ആൽഫ ഈസ് ഈക്വൽ ടു ഡെൽറ്റ വി ഡിവൈഡഡ് ബൈ വി സീറോ ഇൻ ടു ഡെൽറ്റ ടി എന്ന് നമ്മൾ നേരത്തെ എഴുതിയ പോലെ സെയിം രീതിയിൽ തന്നെ ഇക്വേഷൻ ചെയ്തേക്കാണ് ഇനി നമുക്ക് ഇതിനെ ഒന്നുകൂടി ഒന്ന് റീറൈറ്റ് ചെയ്യാം ആൽഫ ഈസ് ഈക്വൽ ടു വി ടി മൈനസ് വി സീറോ
change, I mean increase in volume, Vt minus V0 divided by V0 into delta T, divided by V0 into delta T. Vt is equal to V0 into 1 plus alpha T. Delta T is equal to T2 minus T1. That is T. So instead of delta T, we can write T. So alpha T. So Vt is equal to V0 into 1 plus alpha T. അതേപോലെ തന്നെ എക്സ്പാൻഷൻ ഓഫ് ഗ്യാസ് എറ്റ് കോൺസ്റ്റന്റ് വോളിയം കൂടി എഴുതിക്കെ തന്നെ എഴുതാലോ. എക്സ്പാൻഷൻ ഓഫ് ഗ്യാസ് എറ്റ് കോൺസ്റ്റന്റ് വോളിയം, വോളിയം കോൺസ്റ്റന്റ് ആക്കി വെച്ചിട്ട് ഗ്യാസിനെ എക്സ്പാൻഡ് ചെയ്യാം. അപ്പൊ ഇവിടെ കോഫിഷ്യന്റ് ഓഫ്, ഇതിപ്പോ വോളിയം കോഫിഷ്യന്റ് ആയിരുന്നു. ഈ കേസില് കോൺസ്റ്റന്റ് വോളിയത്തില് പ്രഷർ ആണല്ലോ ചേഞ്ച് ചെയ്യുന്നത്, നമുക്ക് എഴുതാൻ പറ്റുന്നത് പ്രഷർ കോഫിഷ്യന്റാണ്. സോ പ്രഷർ കോഫിഷ്യന്റിനെ ബീജ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. പ്രഷർ കോഫിഷ്യന്റ്, പ്രഷർ കോഫിഷ്യന്റ് എന്തായിട്ടാണ് എടുത്തേക്കുന്നത്? ബീജ. ബീജ ഈസ് ഈക്വൽ ടു ഓ ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ എന്താണ് ചേഞ്ച് ഇൻ പ്രഷർ ഡിവൈഡഡ് ബൈ ദ ഒറിജിനൽ പ്രഷർ ഇൻടു ഡെൽറ്റ ടി. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഇക്വേഷൻ എങ്ങനെ എഴുതാം? Pt is equal to P0 into 1 plus beta T. Pt is equal to P0 into 1 plus beta T. വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. മേക്ക് ഇറ്റ് സിമ്പിൾ. ഒന്ന് എക്സ്പാൻഷൻ ഓഫ് ഗ്യാസിന്റെ കാര്യമാണ് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഗ്യാസിനെ നമ്മൾ രണ്ട് രീതിയിൽ എക്സ്പാൻഡ് ചെയ്യാണ്. ഒന്ന് എങ്ങനെയാണ്? വോളിയം കോൺസ്റ്റന്റ് ആക്കി വെച്ചും രണ്ട് പ്രഷർ കോൺസ്റ്റന്റ് ആക്കി വെച്ചിട്ട്. വോളിയം കോൺസ്റ്റന്റ് ആക്കി വെക്കുമ്പോഴാണ് പ്രഷർ കോഫിഷ്യന്റ് എഴുതിയിരിക്കുന്നത്. അതിന് ബീറ്റ എന്നുള്ള ലെറ്ററാണ് യൂസ് ചെയ്തത് ടു ഡിനോട്ട് ദ പ്രഷർ കോഫിഷ്യന്റ്, വിച്ച് ഇസ് ഈക്വൽ ടു ദ ഇൻക്രീസ് ഇൻ പ്രഷർ ഡിവൈഡഡ് ബൈ ഒറിജിനൽ പ്രഷർ ഇൻടു ഡെൽറ്റ ടി. ഓക്കെ, സോ പി ടി, ടി ടെമ്പറേച്ചറിൽ വോട്ട് ഇസ് ദ പ്രഷർ? പി ടി ഈക്വൽ ടു പി സീറോ, ദാറ്റ് ഈസ് ദ ഒറിജിനൽ പ്രഷർ ഇൻറ്റു വൺ പ്ലസ് ബീറ്റാ ടി. ഇക്വേഷൻ പഠിക്കാമല്ലോ എളുപ്പമല്ലേ. അതുപോലെ തന്നെ ഇതാണെങ്കിൽ എന്താണ് ആൽഫ ഡിനോട്ട്സ് വോളിയം കോഫിഷ്യൻ. വോളിയം കോഫിഷ്യൻ ഈക്വൽ ടു പി ടി ഈക്വൽ ടു വി സീറോ ഇൻറ്റു വൺ പ്ലസ് ആൽഫ ടി. ആ റിലേഷൻ പഠിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് പ്രോബ്ലം ചെയ്യാം. ഇന്നത്തെ ക്വസ്റ്റ്യൻ, എല്ലാവർക്കും സ്റ്റീൽ മീൻ, a large steel wheel is to be fitted to a shaft of the same material, a large steel wheel is to be fitted to a shaft of the same material. വീലൊക്കെ ഫിറ്റ് ചെയ്യില്ല നമ്മൾ, ഷാഫ്റ്റ് ഓഫ് ദ സെയിം മെറ്റീരിയൽ, വേറെ സ്റ്റീൽ തന്നെ, ഷാഫ്റ്റ് ഓഫ് ദ സെയിം മെറ്റീരിയൽ എഴുതിയോ. അറ്റ് 27 ഡിഗ്രി സെൽഷ്യസ്, ദ ഔട്ടർ ഡയമീറ്റർ ഓഫ് ദ ഷാഫ്റ്റ് ഈസ് 8.70 centimeter, and the diameter of the central hole in the wheel is 8.69 centimeter. വീലിന്റെ ഉള്ളിലൊരു ഹോൾ ഉണ്ടാവില്ലേ, അതിലേക്കല്ലേ ഷാഫ്റ്റ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ വീൽ ഈസ് 8.69 centimeter. ദ ഷാഫ്റ്റ് ഈസ് കൂൾഡ് യൂസിംഗ് ഡ്രൈ ഐസ്.
The shark will cool using dry ice. At what temperature of the shaft does the wheel slip onto the shaft? At what temperature of the shaft does the wheel slip onto the shaft? Alpha of steel, coefficient of linear expansion. Alpha of steel equal to 1.20 into 10 raised to minus 5 Kelvin raised to minus 1. ഓക്കെ ക്വസ്റ്റ്യൻ ഒന്ന് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി എന്താ പറഞ്ഞിരിക്കുന്നത്, ഏത് ഭാഗത്തുനിന്നുള്ള ക്വസ്റ്റ്യനാണ്. സോ എന്തൊക്കെയാണ് ഈ ക്വസ്റ്റ്യന് തന്നിരിക്കുന്നത്? ആൽഫ തന്നിട്ടുണ്ട്. ഗിവൺ ആൽഫ ഈക്വൽ ടു 1.20 ഇൻറ്റു 10⁻¹ കെൽവിൻ റേസ് ടു മൈനസ് 1. പിന്നെ എന്താ ഔട്ടർ ഡയമീറ്റർ ഓഫ് ദ ഷാഫ്റ്റ്? നമുക്ക് അതിന് നമ്മൾ സാധാരണ ലീനിയർ എക്സ്പാൻഷൻ നമ്മൾ L1 L2 എന്നല്ലേ കൊടുത്തിരിക്കുന്നത്, ചേഞ്ച് ഇൻ ലെങ്ത് എന്ന് പറയുന്നത്. സോ L2 ഈക്വൽ ടു 8.70 എന്ന് കൊടുക്കാം. അതുപോലെ തന്നെ L1 ഈക്വൽ ടു 8.69 സെന്റിമീറ്റർ. പിന്നെ ¿Eh?
round off ചെയ്യുമ്പോഴത്തേനും ഇത് വളരെ ചെറിയ വാല്യൂ അല്ലേ. റൗണ്ട് ഓഫ് ചെയ്താൽ വൺ, പിന്നെ വൺ മൈനസ് വൺ സീറോ ആയിട്ട് പോകത്തില്ലേ. റൗണ്ട് ഓഫ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അത് ഏകദേശം കിട്ടുന്നത് സീറോ പോയിന്റ് സീറോ സീറോ സംതിങ് വരും, സീറോ സീറോ വൺ അങ്ങനെ തന്നെ കിട്ടണം. അപ്പൊ ആൻസർ ഇവിടെ വരുന്നത് സീറോ പോയിന്റ് സീറോ സീറോ വൺ വൺ ഫൈവ് എന്നാണ്. ഇവിടുന്ന് ടി നിങ്ങൾ കണ്ടുപിടിച്ചേ, ടി എത്ര വരും? ഈ വണ്ണം അപ്പുറത്തേക്ക് കൊണ്ടുപോകാം, ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. ടി ടെമ്പറേച്ചർ ടി എന്ന് പറയുന്നത് എന്തായിരുന്നു? ടി ടു മൈനസ് ടി വൺ ആണ് ഇപ്പൊ ഇവിടെ കിട്ടുന്ന ടെമ്പറേച്ചർ. അവിടെ നിന്ന് ടി ടു ടി വൺ കണ്ടുപിടിക്കാം. Yeah.
27 minus 95.
cool down ചെയ്യാനല്ലേ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടായിരിക്കും അത് നെഗറ്റീവ് വാല്യൂയിലേക്ക് വരുന്നത് മൈനസ് 68.83 ആണോ 68.83 ഡിഗ്രി സെൽഷ്യസ്
multiply 21.6 into 10 raised to minus 500 amp, which is equal to
diameter is given 2 millimeter. Then Young's modulus is given. Then alpha is given. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ടെൻഷൻ ആണ്. സോ ആൽഫ ഈസ് ഗിവൺ. ആൽഫ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? ഡെൽറ്റ എൽ ഡിവൈഡഡ് ബൈ എൽ ഇൻടു ഡെൽറ്റ എൽ. ഈ ഡെൽറ്റ എൽ ബൈ എൽ എന്ന് പറയുന്നത് എന്താണ്? ചേഞ്ച് ഇൻ ലെങ്ത് ബൈ ഒറിജിനൽ ലെങ്ത്. അതിനെന്താ പറയാ, ചേഞ്ച് ഇൻ ലെങ്ത് ബൈ ചേഞ്ച് ഇൻ ഡയമെൻഷൻ ബൈ ഒറിജിനൽ ഡയമെൻഷൻ ഈസ് സ്ട്രെയിൻ. സ്ട്രെയിൻ ഇവിടെ ഞാൻ സ്ട്രെയിൻ ഡിവൈഡഡ് ബൈ ഡെൽറ്റ ടി എന്ന് കൊടുക്കുകയാണ്. സ്ട്രെയിൻ ഡിവൈഡഡ് ബൈ ഡെൽറ്റ ടി. അപ്പൊ അതിൽ നിന്ന് സ്ട്രെയിൻ ഈക്വൽ ടു നമുക്ക് എങ്ങനെ എഴുതാം? സ്ട്രെയിൻ ഈക്വൽ ടു ആൽഫ ടൈംസ് ഡെൽറ്റ ടി എന്ന് എഴുതാനും ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് സ്ട്രെയിൻ ഈക്വൽ ടു ആൽഫ ടൈംസ് ഡെൽറ്റ ടി. ഓർ വി ക്യാൻ റൈറ്റ് ആൽഫ ഇൻടു ടി ഡെൽറ്റ ടി. ടി ടു മൈനസ് ടി വേണം. അത് ടി ആയിട്ട് എടുക്കുകയാണെങ്കിൽ വി ക്യാൻ റൈറ്റ് ആൽഫ ടി. ഇനി അതേപോലെ തന്നെ യങ്സ് മോഡുലസ് തന്നിട്ടുണ്ടല്ലോ. സോ ഫ്രം യങ്സ് മോഡുലസ് y is equal to stress by strain. Young's modulus equal to stress by strain. അതായത് നമ്മളിപ്പോ ഒരു സോളിഡ് ഒക്കെ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്യുമ്പോഴേ അതിനുണ്ടാകുന്ന ചേഞ്ച് ഇൻ സ്ട്രെസ് ഡിവൈഡഡ് ബൈ സ്ട്രെയിൻ റേഷ്യോനെയാണ് മോഡുലസ് ഓഫ് ഇലാസ്റ്റിസിറ്റി. അതിലൊന്നാണ് യങ്സ് മോഡുലസ്. ലെങ്തിലാണ് വ്യത്യാസമുണ്ടെങ്കിൽ അതിനെ യങ്സ് മോഡുലസ് എന്ന് പറയും. അതുപോലെ ബൾക്ക് മോഡുലസ്, റിജിഡിറ്റി മോഡുലസ്, ഷേപ്പിൽ ഉണ്ടാവുന്ന വ്യത്യാസം, വോളിയത്തിൽ ഉണ്ടാവുന്ന വ്യത്യാസം. യങ്സ് മോഡുലസ് എന്ന് പറയുന്നത് ചെയിൻ ഡയമെൻഷൻ ലെങ്ത് വരുമ്പോൾ സ്ട്രെസ് ബൈ സ്ട്രെയിൻ. അതിനകത്ത് നിന്ന് നമുക്ക് ഇറ്റ് ഇസ് ഈക്വൽ ടു സ്ട്രെസ് ഡിവൈഡഡ് ബൈ സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കൊടുക്കാം? ആൽഫ ടി കൊടുത്തൂടെ. ആൽഫ ടി സ്ട്രെസ് എന്ന് പറയുന്നത് എന്താണ്? ഫ്രം ദിസ് ഇക്വേഷൻ സ്ട്രെസ് ഇസ് ഈക്വൽ ടു യങ്സ് മോഡുലസ് ഇൻടു ആൽഫ. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഫോഴ്സ് ബൈ ഏരിയ അല്ലേ? ഫോഴ്സ് ബൈ ഏരിയ. ഏരിയ എന്ന് പറയുന്നത് പൈ ആർ സ്ക്വയർ അല്ലേ? സോ ഫോഴ്സ് ബൈ പൈ ആർ സ്ക്വയർ ഇസ് ഈക്വൽ ടു വൈ ഇൻടു ആൽഫ ടി. എഫ് ഡിവൈഡഡ് ബൈ വാട്ട് ഈസ് എഫ് ഈക്വൽ ടു എഫ് ഇസ് ഈക്വൽ ടു പൈ ആർ സ്ക്വയർ ഇൻടു y into alpha t, which is equal to pi into r square. R square എന്ന് പറയുന്നത് ഇവിടെ ഡയമീറ്റർ അല്ലേ തന്നേക്കണേ? ഡയമീറ്റർ തന്നിട്ടുണ്ട്. അപ്പൊ റേഡിയസ് റേഡിയസ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഡയമീറ്റർ 2 ആണ്. അപ്പൊ റേഡിയസ് എത്രയായിരിക്കും? 1 ആയിരിക്കും അല്ലേ? 1 മില്ലിമീറ്റർ. ഇവിടെ 1 × 10⁻³² ഇൻടു യങ്സ് മോഡുലസിന്റെ വാല്യൂ 0.91 × 10⁻¹ ഇൻടു ആൽഫയുടെ വാല്യൂ 2 × 10⁻²⁵ ഇൻടു ടി. ടി എന്ന് പറയുന്നത് എത്രയോ? T2 − T1 −39 − 27 മൈനസ് ഉണ്ട്. മൈനസ് പതിയുടെ കൊണ്ട് കൊടുക്കുക. മൈനസ് ആദ്യം നമുക്കിവിടെ ആൻസർ എന്ത് വരും? മൈനസ് ഒരു ആൻസർ ആയിരിക്കും വരുന്നത്. മൈനസ് ചാൻസ് ഫോർ ഈ ടെൻഷൻ ഫോഴ്സ് എപ്പോഴും എവിടെ നിന്ന് അങ്ങോട്ടായിരിക്കും? ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. അതുകൊണ്ടാണ് നെഗറ്റീവ്. മറ്റേത് വരുമ്പോഴത്തേക്ക് നമ്മൾ റൗണ്ട് ഓഫ് ചെയ്താൽ 1 − 1 = 0 ആയി പോകുന്നത്. പിന്നെ ഒന്നും ഇല്ലല്ലോ.
തന്നെ സ്കൂൾ ഇടാൻ പറ്റി സഞ്ജയുടെ സ്കൂളോ എക്സാം ഉണ്ടായതുകൊണ്ട് ഒന്നും ചെയ്തില്ല. Ah,
എന്തായാലും ഇതെല്ലാം കൂടി മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേനും 377 അടുത്താണ് കിട്ടേണ്ടത്. അത് നിങ്ങൾ മൾട്ടിപ്ലൈ ചെയ്ത് പഠിക്കുക വെറുതെ ഇരിക്കുന്ന സമയം. ഓക്കെ, മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക കിട്ടുന്നുണ്ടോ എന്ന്. കാരണം ഇത് എക്സാമിന് കാൽക്കുലേറ്റർ ഇല്ല, അപ്പൊ നിങ്ങൾ തന്നെ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ചെയ്ത് ചെയ്താ വന്നാലേ ആ ഒരു ഇത് കിട്ടുകയും ചെയ്യാൻ പറ്റും. എനർജിയുടെ എസ് ഐ യൂണിറ്റ് ചോദിച്ചാലോ, കോമൺ ആയിട്ടുള്ള വേറൊരു യൂണിറ്റ് ആണ് കലോറി എന്ന് പറയുന്നത്. നമ്മൾ എത്ര കലോറി ബേൺ ചെയ്ത് എക്സസൈസ് ഒക്കെ ചെയ്യുന്നവർ എത്ര കലോറി, അല്ലാതെ എത്ര ജൂൾ ബേൺ ചെയ്തു എന്നല്ല, എത്ര കലോറി ബേൺ ചെയ്യുന്നവർ. ഹോഴ്സ് പവർ എന്തായിരുന്നു? പവർ 746 വാട്ട് ആയിരുന്നു. അടുത്തേ നമുക്ക് പഠിക്കാനുള്ളത് ഹീറ്റ് കപ്പാസിറ്റി. എന്താണ് ഹീറ്റ് കപ്പാസിറ്റി? പഠിച്ചിട്ടുള്ളതാണോ നിങ്ങൾ ഇതൊക്കെ? ഹീറ്റ് കപ്പാസിറ്റി, സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി കെമിസ്ട്രിയിൽ പഠിച്ചിട്ടുണ്ട്. സെയിം അത് തന്നെ ഡെഫിനേഷൻ തന്നെയാണുള്ളത്. ഫസ്റ്റ് എന്താണ് ഹീറ്റ് കപ്പാസിറ്റി എന്ന് നോക്കാം. ഓക്കെ, ഒരു മെറ്റീരിയലിൻ്റെ ടെമ്പറേച്ചർ 1 ഡിഗ്രി ഉയർത്താൻ ആവശ്യമായ ഹീറ്റിനെയാണ് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. സോ ഇറ്റ് ഈസ് എ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ്. എഴുതുക, ഹീറ്റ് കപ്പാസിറ്റി. It is the quantity of heat required to raise the temperature of a body. Heat energy required to raise the temperature of a body through 1 Kelvin. Unit of heat capacity. Joule per Kelvin. Quantity of heat required to raise the temperature of a body through 1 Kelvin. 1 Kelvin ne oru bodyde temperature 1 Kelvin റേസ് ചെയ്യാൻ ആവശ്യമായ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റിനെയാണ് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. സോ ഇറ്റ് ഈസ് ദ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് റിക്വയർഡ് ടു റേസ് ദ ടെമ്പറേച്ചർ ഓഫ് എ ബോഡി ത്രൂ 1 കെൽവിൻ. ഓക്കെ, ഒരു ബോഡിയുടെ ടെമ്പറേച്ചർ 1 കെൽവിൻ ഉയർത്താൻ ആവശ്യമായ ഹീറ്റ് എത്രയാണോ ആ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റിനെയാണ് എന്ന് പറയുന്നത് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അടുത്തത് പറയാൻ പോകുന്നത് എന്താണ് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. എന്താണ് സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി? Specific heat capacity denoted by small letter C. Specific heat capacity, it is the quantity of heat required to raise temperature of unit mass of a substance through 1 kelvin. അല്ലെങ്കിൽ 2 1 kelvin എന്ന് എഴുതിയാലും മതി, 2 1 kelvin. സോ ഇറ്റ് ഈസ് ദ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് റിക്വയർഡ് ടു റൈസ് ദ ടെമ്പറേച്ചർ ഓഫ്
യൂണിറ്റ് മാസ്, യൂണിറ്റ് മാസ് ഉള്ള, അതായത് 1 കിലോഗ്രാം ഉള്ള ഒരു മെറ്റീരിയലിന്റെ ടെമ്പറേച്ചർ 1 ഡിഗ്രി ഉയർത്താൻ അല്ലെങ്കിൽ 1 കെൽവിൻ ഉയർത്താൻ ആവശ്യമായ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റിനെയാണ് എന്ത് പറയുന്നത്, സ്പെസിഫിക് ഹീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഡെഫിനിഷനിൽ എന്ത് പറയും, യൂണിറ്റ് മാസ് എന്ന് പറയും. ഇത്ര ഉള്ള വ്യത്യാസം. ഓക്കെ, സോ ഇറ്റ് ഈസ് ദ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് റിക്വയർഡ് ടു റൈസ് ദ ടെമ്പറേച്ചർ ഓഫ് യൂണിറ്റ് മാസ് ഓഫ് എ സബ്സ്റ്റൻസ് ഓർ എ മെറ്റീരിയൽ ടു 1 കെൽവിൻ. അപ്പൊ അതിന്റെ യൂണിറ്റ് നമ്മൾ എങ്ങനെ എഴുതാം, സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയുടെ യൂണിറ്റ് എന്ത് എഴുതാം, കിലോഗ്രാം ജൂൾ പെർ കെൽവിൻ. കിലോഗ്രാം പെർ ജൂൾ കെൽവിൻ, കിലോഗ്രാം പെർ ജൂൾ കെൽവിൻ. അടുത്തത് മോളാർ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി ഡിനോട്ടഡ് ബൈ ക്യാപിറ്റൽ ലെറ്റേഴ്സ്. മോളാർ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി, ഇതിന്റെ ഡെഫിനിഷൻ നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റും. ഇറ്റ് ഈസ് ദ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് റിക്വയർഡ് ടു റൈസ് ദ ടെമ്പറേച്ചർ ഓഫ് 1 മോൾ ഓഫ് എ സബ്സ്റ്റൻസ് ടു 1 കെൽവിൻ. ഇറ്റ് ഈസ് ദ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് റിക്വയർഡ് ടു റൈസ് ദ ടെമ്പറേച്ചർ ഓഫ് 1 മോൾ ഓഫ് ദ സബ്സ്റ്റൻസ് ടു 1 കെൽവിൻ. അപ്പൊ യൂണിറ്റ് എന്താ പറയാ, ജൂൾ പെർ മോൾ കെൽവിൻ, അല്ലെങ്കിൽ ജൂൾ മോൾ റേഷ്യോ മൈനസ് 1 കെൽവിൻ റേഷ്യോ മൈനസ്. ഇത് തമ്മിലുള്ളൊരു റിലേഷൻ ആണ്. സി ഈക്വൽ ടു സി ബൈ സി ഈക്വൽ ടു സി ബൈ സ്മോൾ സി എന്ന് പറയുന്നത് എന്തായിരുന്നു, സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. ഇതെന്താണ്, മോളാർ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. അടുത്തത് റിലേഷൻ ബിറ്റ്വീൻ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ആൻഡ് റൈസ് ഓഫ് ടെമ്പറേച്ചർ. റിലേഷൻ ബിറ്റ്വീൻ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ആൻഡ് റൈസ് ഓഫ് ടെമ്പറേച്ചർ. തീറ്റ ഈസ് ദ റൈസ് ഓഫ് ടെമ്പറേച്ചർ ആൻഡ് ദ മാസ് ഓഫ് ദ സബ്സ്റ്റൻസ് ഈസ് എം. തീറ്റ ഈസ് ദ റൈസ് ഓഫ് ടെമ്പറേച്ചർ, സി ഈസ് ദ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി, ദെൻ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് നീഡഡ് ഈസ് ഈക്വൽ ടു എം സി തീറ്റ. ക്യൂ ഈസ് ഈക്വൽ ടു എം സി തീറ്റ, ക്യൂ ഈസ് ഈക്വൽ ടു എം സി തീറ്റ. ഓക്കെ, ഇത് നമുക്ക് വേണ്ടുന്ന ഒരു ഇക്വേഷൻ ആണ്, ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് അടുത്തത് പ്രിൻസിപ്പിൾ ഓഫ് മിക്സ്ചേഴ്സ്. പ്രിൻസിപ്പിൾ ഓഫ് മിക്സ്ചേഴ്സ് പ്രിൻസിപ്പിൾ ഓഫ് മിക്സ്ചർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഹീറ്റ് ലോസ്റ്റ് ബൈ ദ ഹോട്ട് ബോഡി ഈസ് ഈക്വലന്റ് ടു ഹീറ്റ് ഗെയിൻഡ് ബൈ ദ കോൾഡ് ബോഡി.
heat lost by the hot body is equal to heat gained by the cold body. That is what is called the principle of Newton's. Heat lost by the hot body is equal to heat gained by the cold body. Heat lost by the hot body is equal to heat gained by the cold body. Heat lost by the hot body equal to heat gained by the cold body. At the heading here, calorimeter. കലോറി എന്ന് വെച്ചാൽ എന്താന്നോ പറഞ്ഞത് യൂണിറ്റ് ടു മെഷർ ഹീറ്റ് അല്ലെ ഹീറ്റ് മെഷർ ചെയ്യുന്ന ഒരു അല്ലെങ്കിൽ എനർജി മെഷർ ചെയ്യുന്ന ഒരു യൂണിറ്റ് ആണ് അപ്പോൾ കലോറി മീറ്റർ ഈസ് എ ഡിവൈസ് വിച്ച് ഈസ് യൂസ് ടു മെഷർ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റിനെ മെഷർ ചെയ്യാനായിട്ടുള്ള ഒരു ഡിവൈസ് ആണ് കലോറി മീറ്റർ അപ്പോൾ അതിന് ഉദ്ദേശം ദിസ് ഇസ് എ ഡിവൈസ് വിച്ച് ഈസ് യൂസ് ടു മെഷർ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ദിസ് ഇസ് എ ഡിവൈസ് വിച്ച് ഈസ് യൂസ് ടു മെഷർ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്തായിരുന്നു ക്യു ഈക്വൽ ടു എം സി തീറ്റ ക്യു ഈക്വൽ ടു എം സി തീറ്റ ആ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റിനെ മെഷർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഡിവൈസ് ആണ് എന്ത് കലോറി മീറ്റർ കലോറി മീറ്റർ ഈസ് എ ഡിവൈസ് യൂസ് ടു മെഷർ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് നിങ്ങൾക്കുള്ള ഒരു ക്വസ്റ്റ്യൻ തരാം 0.05 കിലോഗ്രാം ഓഫ് ഓയിൽ 0.05 കിലോഗ്രാം ഓഫ് ഓയിൽ ഓഫ് specific heat capacity of specific heat capacity 2100 joule per kilogram kelvin 2100 joule per kilogram kelvin cools from 75 degree celsius to 30 degree celsius 75 degree celsius to 30 degree celsius Find the quantity of heat given out. Minus 45.
ഇതിന് ഉദ്ദേശിച്ചത് കൂൾസ് കോയിൽ ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ 30-75 When the quantity is given out എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ so this much quantity of heat is given out അതിന് നമ്മൾ നെഗറ്റീവ് കൊടുക്കേണ്ട ആവശ്യമില്ല മൈനസ് ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ഗിവൺ ഔട്ട് എന്ന് പറയില്ലോ ഓൾറെഡി ഗിവൺ ഔട്ട് ആണ് ആ നെഗറ്റീവ് സൈൻ ഷോസ് ദാറ്റ് സം ഈസ് റിമൂവിംഗ് അല്ലെങ്കിൽ റിലീസ് ചെയ്യാണ് ആൻസർ എത്രയാണ് 4725 യൂണിറ്റ് യൂണിറ്റ് പറയാൻ എന്തിനാണ് ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് എന്ന് പറയുമ്പോ അതിന്റെ യൂണിറ്റ് എന്തായിരിക്കും ജൂളല്ലേ ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ഇത്ര ജൂള് നീറ്റ് പുറത്തേക്ക് ഇടുന്നു അതിന് ഇത്ര ആരോഗ്യം എന്താ എല്ലാരും അഖിലിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും ഒരാൾ അങ്ങോട്ട് നോക്കുന്ന ഒരാൾ ഇങ്ങോട്ട് നോക്കും അഖിലാണെങ്കിൽ വല്ലോട്ട് നോക്കിയിരുന്നു ഓക്കെ ഒരു വലിയ പ്രോബ്ലം കൂടി ചെയ്യാം സമയമാണോ അപ്പൊ എന്റെ പഠിപ്പിച്ച വെറുതെ വിടില്ലേ അതുകൊണ്ട് 65 ഇപ്പോഴും കിട്ടിയിട്ടുള്ളൂ ഇനിയും നമുക്ക് 5 മാർക്ക് കിട്ടാൻ ഒരു മാർക്കാണ് ഇവരെ കണ്ടുപിടിക്കും എന്താ ക്വസ്റ്റ്യൻ അതൊന്നും മനസ്സിലാവുന്നില്ല
ഇംഗ്ലീഷ് തന്നെ നല്ല വാക്കുണ്ട് ആയില്ല കിട്ടിയിട്ടില്ല കിട്ടി 66 ആണ് ഓ സഞ്ജയ്ക്ക് ഇഷ്ടപ്പെട്ടു പിന്നെ ബാക്കി കെമിസ്ട്രിക്ക് എത്രയുണ്ട് 69 1 Kelvin.